നമസ്കാരം. കോഴിക്കോട് ഒരാളെ പീസ് പീസാക്കി. അതേക്കുറിച്ച് സ്വാമിയുടെ അഭിപ്രായമൊന്നും കേട്ടില്ലല്ലോ എന്ന് ഇന്നലെ പലരും ഫോൺ വിളിച്ച് ചോദിച്ചു, കമൻറ്റ് ബോക്സിൽ കണ്ടു. എൻ്റെ സുഹൃത്തുക്കളെ, അതിപ്പോൾ എന്തത്ര പറയാനുള്ളത്? അത് നമ്മുടെ ഒരു സ്ഥിരം പരിപാടിയല്ലേ? കാലത്ത് സൂര്യനുദിച്ചൂട്ടോ എന്ന് പറഞ്ഞാൽ ഞാൻ ഡെയിലി ഇവിടെ വീഡിയോ ഇടണോ? അതൊരു സ്ഥിരം പരിപാടിയാണ്. സംഗതി ഗംഭീര, പക്ഷെ സ്ഥിരം നടക്കുന്നതാണല്ലോ. ഇന്ന കാലത്ത് ഇവിടെ സൂര്യനുദിച്ചു, വൈകുന്നേരം ഇന്നലെ സൂര്യൻ അസ്തമിച്ചു. ഇതുപോലെ ഉള്ളു ഇവിടുത്തെ കൊലപാതകങ്ങൾ. അത്രയായി കേരളത്തിൻ്റെ സ്ഥിതി അതായി. ഒരു ഹോട്ടൽ ഉടമയാണ്, സുഖമായിട്ട് കഴിഞ്ഞുകൂടിയിരുന്ന ആളാണ്. ഹണി ട്രാപ്പിൽ പെട്ടു, വിളിച്ചു കൊണ്ടുപോയി, കഴുതി അരിച്ച് കൊന്നു. പീസ് പീസ് ഒളവണ്ണയിൽ സിദ്ദിഖ് എന്ന് പറഞ്ഞ ആള്, 58 വയസ്സാ, 19-കാരിയാണ് വിളിച്ചത്. കിളുന്ത് ആർക്ക് മോഹം ഉണ്ടാവില്ല, 58 വയസ്സായില്ലേ, മധ്യവയസ്കൻ വൃദ്ധനായില്ല. അപ്പോൾ ഒരു 19-വയസ്സാരി വിളിക്കുന്ന സമയത്ത് സ്വാഭാവികമായിട്ട് അവിടെയാണ് തുടങ്ങുന്നത്. മരിച്ചാൾ കുറ്റം പറയില്ല, സത്യം പറയാണ്. ആരും ഞെട്ടുന്നില്ല, കാരണം ഇതൊരു സർവ ഇതൊരു നിത്യമായിട്ട് നമ്മൾ കേൾക്കുന്ന വാർത്തയാണ്. പെട്രോൾ ഒഴിച്ച് കൊന്നു, ആസിഡ് ഒഴിച്ച് കൊന്നു, പാമ്പിനെ കൊണ്ട് കൊത്തിച്ചു കൊന്നു. പത്രത്തിലൊരു പേജ് മുഴുവനിനി ഇന്നത്തെ കൊലപാതകങ്ങൾ എന്ന് വെച്ചാലും തറക്കേണ്ടില്ല, അതിനുള്ള വാർത്തകളുണ്ട്. കേരളീയരെ സംബന്ധിച്ചിടത്തോളം ഇന്ന് കുറി കമ്പനികൾ പലരും എന്നോട് പറയാറുണ്ട്, പണയപ്പാട്, തൃശ്ശൂർ ഭാഷയാണ് പണയപ്പാട്, ആ വീട് അതോടുകൂടി തകരും. വിറ്റൂടെ സ്വർണം പണയപ്പാട്, കുറി കമ്പനി, കറക്ക് കമ്പനി, എന്നിട്ട് ഗഡു വെച്ച് തീരുക മരണം വരെ. ലോൺ, ഞാൻ ഈ വീട് കെട്ടിയിട്ട് ഇതിൻ്റെ അപ്പുറത്ത് ഒരു സ്ത്രീയുടെ വീടുണ്ട്, കുറച്ച് അങ്ങോട്ട് മാറിയിട്ടാണ്. ഒരു സാ വഴിക്ക് പോകുമ്പോൾ അവിടെ ഒരു ബാങ്ക് മാനേജറിനെ അറിയും. എൻ്റെ ഈ കാര്യങ്ങളൊക്കെ വാങ്ങുമ്പോൾ ഒരു ബാങ്കിൽ കൂടി കയറിയേ പറ്റുള്ളൂ. അപ്പം അദ്ദേഹം എന്നെ കണ്ടോണാ, സ്വാമിയുടെ വീട് ഇവിടെയാണോ? ആ അതെ, അവിടെ തൊട്ടടുത്താണ്, അകലേ കാണാം, പച്ച നിറത്തിൽ. ആ അപ്പം സ്വാമിക്ക് കാറൊന്നുമില്ലേ? ഇല്ല. സ്വാമി കാർ വാങ്ങിച്ചോളൂ, ഞാൻ പൈസ തരാമെന്ന്. എങ്ങനെയുണ്ട്? എനിക്കിപ്പോൾ വീട് സംവിധാനമുണ്ട്, അതിൻ്റെ ആധാരം അവിടെ കൊണ്ടുവച്ച് കഴിഞ്ഞാൽ നമുക്ക് കാർ വാങ്ങിക്കാൻ 10 ലക്ഷം തരാമെന്ന്. ഞാൻ ചിരിച്ചിട്ട് പറഞ്ഞു, വേണ്ട സാർ, ഓഫർ ചെയ്യാം, അങ്ങനൊരു കാര്യം ഓഫർ ചെയ്യാനും നന്ദി എന്ന് പറഞ്ഞു. അവിടെ തീർന്നു പ്രശ്നങ്ങൾ, അല്ലെങ്കിൽ പ്രശ്നങ്ങൾ ആരംഭിക്കും. പിന്നെ മാസാ മാസം അതിൻ്റെ പൈസ കെട്ടാൻ വേണ്ടിയിട്ട് ഒരു മാസം കെട്ടിയിട്ട് 1, 2, 3, 4, 5, 6 കേട്ടോ, 10, 20, 30, അപ്പോഴേ അടുത്ത പ്രാവശ്യം കെട്ടാൻ അതിനൊരു ഗഡു എന്ന് പറയാം. അതിനാണ് എന്തൊരു ഗഡുവാന്ന് പറയുന്നില്ലേ, വേറെ ആൾക്കാർ പറയില്ലേ, ആകെ ഗഡുവായി. തൃശ്ശൂർ ഭാഷയാണത്. അപ്പം എല്ലാവർക്കും പെട്ടെന്ന് പൈസ ഉണ്ടാക്കണം. എവിടെയെങ്കിലും ലോൺ കിട്ടുമ്പോൾ അവിടെ നിന്നൊക്കെ ലോൺ വാങ്ങിക്കും, കുറി വിളിച്ചെടുക്കും, ചെറിയ പൈസക്ക് വിളിച്ചെടുക്കും, പണയപ്പാട്. അതാണ് ശരിക്കും പറയുക വെച്ചാൽ കുമ്പി ഭാഗം നരകം. അതായത് സ്വയം കൃതാർത്ഥം ചെയ്തു വെക്കുന്ന കാര്യങ്ങൾ. കേരളീയർക്ക് ഇപ്പോൾ പെട്ടെന്ന് പൈസ ഉണ്ടാക്കണം, അപ്പം അവരെന്ത് ചെയ്യുന്നു? എന്തും ചെയ്യും. ഉള്ളത് കൊണ്ട് ഓണം പോലെ എന്നുള്ള ആ ഒരു പഴഞ്ചൊല്ലിൽ നിന്ന് പ്രസക്തിയില്ല. കൊലപാതകത്തെക്കുറിച്ച് കേട്ട സമയത്ത് ഒന്നും തോന്നിയില്ല, ശരീരത്തിന് 2 രോമം കൊഴിഞ്ഞു പോയ പോലെ, അത്രയേ ഉള്ളൂ. ദിവസം കാലത്ത് എഴുന്നേൽക്കുമ്പോൾ കിടക്കയിൽ നമ്മളൊന്ന് ബ്രഷ് ഇങ്ങനെ അടിച്ചു വാരി കഴിഞ്ഞാൽ അറിയാം അവർ കുറേ രോമം കൊഴിഞ്ഞ് കിടക്കുന്നത്, അത്രയേ ഉള്ളൂ. കാരണം ഒരു കാലഘട്ടത്തിൽ എനിക്ക് ഇവിടെ നടന്ന് 10 or 12 വയസ്സുള്ള കാലഘട്ടത്തിൽ കോങ്ങാട്, പാലക്കാട് കോങ്ങാട് നാരായണൻകുട്ടി നായരെ വെട്ടിക്കൊന്നിട്ട് അദ്ദേഹത്തിൻ്റെ തല എടുത്ത് ഉടനൊരു കരിങ്കുമ്പ കൊണ്ടുവച്ചു. അന്ന് നക്സലേറ്റുകളൊന്നും പേടിയാ, ഞങ്ങളുടെ നാട്ടിലൊക്കെയും വാതിലിൻ്റെ പുറത്ത് ഇരുമ്പ് വാതിൽ വെക്കാൻ തുടങ്ങി. ആ കയ്യിൽ പൈസ ഉള്ള ആൾക്കാർ നക്സലേറ്റുകൾ ഇവിടെ വരുമെന്ന് പറഞ്ഞിട്ട് അവർ കൊല്ലാൻ വേണ്ടി നടക്കുന്നവരാണ് ധാരണ. ഇന്നിപ്പോൾ മുണ്ടൂർ രാമുണ്ണിയേട്ടനെ കാണുമ്പോഴും അതുപോലെ തന്നെ വെള്ളത്തൂർ ഷീഫിനെ കാണുമ്പോഴും നമുക്ക് സ്നേഹവും കാര്യങ്ങളും ഉള്ളൂ. സാധാരണ മനുഷ്യന്മാരൊരു ദർശനത്തിൻ്റെ പേരിൽ അത് ചെയ്ത, പക്ഷെ അന്ന് കോങ്ങാട് നാരായണൻകുട്ടി നായരുടെ കൊലപാതകം നടന്ന സമയത്ത് കേരളം കിട്ടുകിട്ടുന്നതന്നെ വിറച്ചു എന്നുള്ളതാണ്.
രാജമ്മാൾ കൊലക്കേസ് ഗുരുവായൂർ നടന്നതാണ്. കേരളം കിടുകിടുന്നനെ വറച്ചു. അതിനുശേഷമാണ് മൈനത്തരുവി കൊലക്കേസ് വരുന്നത്, മറിയക്കുട്ടി കൊലക്കേസ്. അതിൻ്റെ ആരവങ്ങളൊന്നും ഒരു കാലഘട്ടത്തിൽ 10, 25, 30, 40 വർഷത്തിൽ അടങ്ങിയില്ല, ഒടുങ്ങിയില്ല എന്നുള്ളതാണ്. ഇന്നിപ്പോ ഇതൊന്നൊരു പ്രശ്നമല്ല. ഇരട്ടക്കൊലപാതകം, അടി തല്ല്, കൈ വെട്ടല്, കാല് വെട്ടല്, ഇതൊക്കെ ഒരു വാർത്ത മാത്രം. ഇവിടെ ഈ കുറ്റം ചെയ്യുന്ന ആളുകൾ ഒരു ആവേശത്തിൻ്റെ പേരിൽ, ഒരു വികാരത്തിൻ്റെ പേരിൽ കുറ്റം ചെയ്യുമ്പോൾ ഒരു കാര്യം മനസ്സിലാക്കുക, നിങ്ങൾ എങ്ങനെ ഒളിക്കാൻ ശ്രമിച്ചാലും ഇന്നിപ്പോൾ സി സി മുകളിലൊരുത്തേണ്ടെന്ന് പറയില്ല, എന്ന് പറഞ്ഞാൽ എല്ലായിടത്തും മുകളിലൊരുത്തേക്ക് കയറിയിരിക്കുകയാണ്. അതാണ് സി സി ടി വി ദൈവം. നമ്മൾ പണ്ട് പറയാറുണ്ട്, എല്ലാം കാണാൻ മുകളിലൊരുത്തരിക്കുന്നത് സത്യമാണ്. ഇപ്പോൾ എല്ലായിടത്തും ഇരിക്കുകയാണ് മുകളിലൊരുത്തൻ, എല്ലാ വീടിൻ്റെ മുമ്പിൽ കാണാൻ ഒരുത്തൻ. ഇപ്പം സ്റ്റാറ്റസിൻ്റെ സിമ്പിൾ കൂടിയാണ്, നല്ല കാര്യമാണ്. അപ്പോൾ പിടിക്കുന്നുള്ള കാര്യം ഉറപ്പാണ്. പിടിച്ചു കഴിഞ്ഞാൽ അവൻ്റെ ജന്മം പോയി, മറ്റവൻ്റെ ജന്മം സ്പോട്ടിൽ വെച്ച് പോയി. ഇവൻ്റെ ജന്മം 10, 14, 20 വർഷം ജയിലിൽ കിടന്ന് അടിയും തല്ലും കൊണ്ട് നാണം കെട്ട് അങ്ങനെ. പിന്നെ തിരിച്ചു വരുമ്പോഴേക്കും ലോകം 14 വർഷം മുന്നോട്ട് പോയിട്ടുണ്ടാവും. ഇവൻ നിൽക്കുന്നത് 2000-ാം ആണ്ടിലെ ജയിലിൽ പോയെന്ന് കഴിഞ്ഞാൽ അവൻ തിരിച്ചറങ്ങിയത് 2014-ാം ആണ്ടിലായിരിക്കും. പക്ഷെ അവൻ നിൽക്കുന്നത് 2000-ാം ആണ്ടിലായിരിക്കും. അപ്പം തിരിച്ചു വന്നാലും അവൻ പിന്തള്ളപ്പെടും. മുഖ്യ ജീവിതധാരയിലേക്ക് അവന് കടന്നു വരാൻ പറ്റില്ല. എവിടെ തിരിഞ്ഞു നോക്കിയാലും നമുക്കിവിടെ ലോകത്തിൽ എവിടെയില്ലാത്ത നിയമങ്ങളാണ് നമുക്കുള്ളത്. എസ്പെഷ്യലി വിമൻസ്, മറ്റേ ഇത് അട്രോസിറ്റി എഗൈൻസ്റ്റ് വിമൻ എന്ന് പറയും. അതിനെക്കുറിച്ച് വലിയ നിയമങ്ങളാണ് എഴുതിയുണ്ടാക്കിയ വീട്ടിലെ. കിലോ കണക്കിന് നിയമമുണ്ട്, ടൺ കണക്കിന്, കിൻഡിൽ കണക്കിന് നിയമമുണ്ട് ഇവിടെ. അതൊക്കെ നിയമം വലിയ ഇരുമ്പ് പെട്ടിക്കകത്ത് വെച്ച് പൂട്ടി വെച്ചിരിക്കുകയാണ്. കഴിഞ്ഞല്ലേ? ഭാര്യയും ഭർത്താവും ചേർന്ന് പോകാൻ പറ്റില്ല. അമ്മയും മോനും ചേർന്ന് പോയി അടി കിട്ടും, ധാരണ്ടാന്ന് ചോദിച്ചിട്ട്, എവിടെ നിന്ന് കിട്ടിയടാന്ന് ചോദിച്ചിട്ട്. പെങ്ങളും മാങ്ങളെയും പോയി അടി കിട്ടും, എവിടെ നിന്നുണ്ടായി ചരക്കെന്ന് ചോദിച്ചിട്ട്. അത് വേറെ ആർക്കെന്ത് തോന്നിവാസവുമാകാം. കേരളത്തിൽ, ഉത്തരേന്ത്യയിൽ പിന്നെ നേരത്തെ ഉള്ളതാണ് ഇതൊക്കെ. കേരളത്തിൽ ആർക്കും നിയമത്തെ പേടിയില്ല എന്നുള്ളതാണ്. പണ്ടൊക്കെ പറയാറുണ്ട്, ബീഹാറിൽ കൂടെ വഴി കൂടെ നടന്നു പോകുമ്പോൾ അവിടെ ഒരു കയ്യും എടുക്കണു, ചോര വാർന്നൊരു കയ്യും എടുക്കുമ്പോൾ ആൾക്കാർ ഒഷുവോ എന്ന് പുതിയ ആൾക്കാർ പോകുമ്പോൾ ഇങ്ങനെ പറയും, പോലെ ചുപ്പരേ മിണ്ടാണ്ടിരിക്കുക, കുറച്ചുകൂടി മുന്നോട്ട് പോയാ തല കാണാന്നാ പറയണത് അവിടെ. അപ്പം അതൊന്നൊരു കാര്യമില്ല, പോലീസുകാർക്ക് 5 രൂപയായി കൈക്കൂലി, അതിൽ മുറുക്കാനാണ് കൈക്കൂലി. ആ അവസരം തന്നെ നമ്മൾ എത്തിയിട്ടുണ്ട്. പോലീസുകാർ വന്ന് അവരെ കാര്യം നോക്കി കഴിഞ്ഞാൽ അവരെ ഒഴിക്കുമ്പോൾ നമ്മൾ തോന്നിരിക്കില്ല. കാരണം പിന്നാലെ പിന്നെ രാഷ്ട്രീയക്കാർ വരികയാണ്, അവരെ ആരപക്ഷത്ത് നിൽക്കുമെന്ന് അറിയില്ല. കൊല നടത്തിയാൽ അത് അസാധാരണങ്ങളിൽ അസാധാരണമായിട്ടുള്ള കൊലയാകണം എന്ന് പറയുമ്പോൾ നമ്മൾ നിയമത്തെ കളിയാക്കല്ല, കോടതിയെ കളിയാക്കല്ല, ഒരു വലിയൊരു സംവിധാനം അത് നമ്മളെ കളിയാക്കുകയാണ്. അസാധാരണങ്ങളിൽ അസാധാരണങ്ങളായിട്ടുള്ള കൊലപാതകം നടത്തുമ്പോൾ മാത്രം വധശിച്ച അത് വഴിയിൽ അവിടെ വീട് പോവുകയും ചെയ്യും. ലോവർ കോർട്ട് വധശിക്ഷ വിധിച്ചു, സെഷൻസ് വധക്കി വധശിക്ഷ വിധിച്ചു, സെഷൻസിനാണ് അത് പോവുക. അത് ഞാൻ മേലോട്ട് സുപ്രീം കോടതി 1-ാം ബെഞ്ച്, 2-ാം ബെഞ്ച്, 3-ാം ബെഞ്ച്, 4-ാം ബെഞ്ച്, 5-ാം ബെഞ്ച്, 6-ാം ബെഞ്ച്, 7-ാം ബെഞ്ച്, 8-ാം ബെഞ്ച്. അതൊക്കെ നമ്മൾക്കൊന്നും നിയമം അറിയില്ല കേട്ടോ. ഒരു സാധാരണ മനുഷ്യൻ്റെ ഒരു 8-ാം ക്ലാസ്, 10-ാം ക്ലാസ്സിൻ്റെ ഭാഷയാണ് ഇപ്പം എൻ്റേത്. നമുക്കത് പിടിക്കുന്നില്ല, നമുക്കൊരു പുടിയും കിട്ടുന്നു പറയില്ലേ, അതാണ് നമ്മളുടെ സ്ഥിതി. എല്ലാ ബെഞ്ചും കഴിഞ്ഞ് വരുന്ന സമയത്ത് ഇവൻ്റെ ശിക്ഷ വയ്ക്കുക, അവിടെ പോവുകയും ചെയ്യും. അപ്പോൾ അത്രയും കാലം ജയിലിൽ കിടക്കും. അപ്പം ആർക്കും ഈ വധശിക്ഷ എന്നുള്ള പ്രോഗ്രാം, അപ്പം ഈ കോഴിക്കോട് നടന്ന സംഭവം അത് അസാധാരണങ്ങളിൽ അസാധാരണമല്ല. കാമിനി മൂലം, കനകം മൂലം, അല്ല അസാധാരണങ്ങളിൽ അസാധാരണങ്ങളിൽ പട്ടികയിൽ പെടില്ല. കയറി വന്നാൽ 8 വർഷം ജയിലിൽ കിടക്കുന്നവരും പുറത്തു വന്നാലോ? അപ്പം ഇതൊക്കെയാണ്. വക്കീൽ വന്നിട്ട് പറയും, പിടിക്കുന്നു വേണ്ട, നിങ്ങൾ പോലീസുകാരൻ എന്താ വേണമെങ്കിൽ പറഞ്ഞോ കേട്ടോ, ബാക്കി നമുക്ക് കോടതിയിൽ കാണാം. ഇതൊക്കെയാണ് സ്ഥിതിഗതികൾ. കൊല നടത്തിയാലും എന്ത് നടത്തിയാലും, കൂട്ടക്കൊല നടത്തിയാലും എന്ത് നടത്തിയാലും, കയറി 14+14+, ആ അപ്പോഴേയും അവന് ബെയിൽ കിട്ടി. പലരോട് ശിക്ഷ കൊടുത്തു കഴിഞ്ഞാൽ അവൻ പറയും, എനിക്ക് ചുമയാണ്, നെഞ്ചിലെ ഇൻഫെക്ഷൻ ഉണ്ട്, ആശുപത്രിയിൽ കൊണ്ടുപോയി. അവിടെ കൊണ്ട് പൈസ കൊടുത്ത് അവർ പറയും, ഈ ആശുപത്രിയിൽ പറ്റില്ല, അതിന് സ്പെഷ്യൽ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകണം, ലേക്ക് ഷോറിലേക്ക് കൊണ്ടുപോകണം, അവിടേക്ക് കൊണ്ടുപോയി. അപ്പോൾ ലേക്ക് ഷോറിൽ അവിടെ അല്ലെങ്കിൽ ഏത് ആശുപത്രിയിൽ പോയി, അവിടെ ഡോക്ടർ പറയും, ഇവിടെ 6 മാസം ചികിത്സ വേണ്ടി വരുന്നു. ഡോക്ടർ പറയുമ്പോൾ ഇതിന് പറയാൻ പോലീസുകാർക്ക് പറ്റൂ, അവനവിടെ സുഖമായിട്ട് ജീവിക്കുന്നു. ജീവപര്യന്തത്തിന് വിധിച്ചാലും അവൻ പല ലുക്കിലൊടുക്ക് പരിപാടികളിലൂടെയും മാൽപ്രാക്ടീസ് നടത്തി പുറത്തു പോയിട്ട് സുഖമായിട്ട് ജീവിക്കുന്നു, അത്രയേ ഉള്ളൂ. പാവപ്പെട്ടവരാജ അവിടെ കിടക്കും, അവിടെ കടാ.
എന്ന രീതി. അപ്പൊ ബെയില്, പരോള്, ഏത് മുൻകൂർ ജാമ്യം, ജാമ്യം കിട്ടിയിട്ട് വരാമെന്ന്. കൊച്ചുകുട്ടികൾ പറഞ്ഞ പോലെ ഇങ്ങോട്ട് വരാം, തല്ലില്ലെന്ന് പറ, ഇങ്ങോട്ട് വരാനാ പറഞ്ഞ്, തല്ലില്ലെന്ന് പറ, ആ തല്ലില്ല, ആ വടി കളയ്, വടി കളഞ്ഞു. എന്നിട്ട് ചെല്ലുന്ന പോലെയാണ് മുൻകൂർ ജാമ്യം. മുൻകൂർ ജാമ്യം എന്ന് പറഞ്ഞാൽ അങ്ങനെ മുൻകൂർ ജാമ്യം കൊടുക്കല്. എനിക്ക് മനസ്സ് മനസ്സിലാവുന്നില്ല ഇതൊന്നും. ജയിലിനകത്ത് ലഹരി, എത്രയാണ് ലഹരി ജയിലിനകത്ത് പിടിച്ചിട്ടുള്ളത്? ജയിലിനകത്ത് മൊബൈല്, സിം കാർഡുകൾ. ജയിലിൽ മറ്റൊരു കാര്യം കൂടിയുണ്ട്, വീട്ടിൽ അമ്മ ആഹാരം വെച്ചു കഴിഞ്ഞാൽ എന്തെങ്കിലും ഉപ്പ് എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ അമ്മയോട് പോയിട്ട് ഇതൊരു ഉപ്പില്ലല്ലോ, വേണേ നിന്നാൽ വരേക്കാ എന്ന് പറയും. പക്ഷെ ജയിലിൽ സ്ഥിതിയല്ല, ഉടനെ തന്നെ സെഷൻസ് കോടതി ജഡ്ജിക്ക് നീട്ടി കത്തെഴുതും, ഇന്നത്തെ സാമ്പാറിൽ ഉപ്പ് കുറച്ച് കുറവായിരുന്നു പറഞ്ഞിട്ട്. ഉടനെ അദ്ദേഹം പറയും ഉപ്പ് ശരിക്കടാ, സാമ്പാർ 1 കിലോ സാമ്പാർ കൊടുക്കണം, 1 ലിറ്റർ ആ 1 കിലോ വേണം സാമ്പാർ കൊടുക്കണം, തൈര് വേണം, മോര് വേണം, ഇറച്ചിയുണ്ട്, 3 ദിവസം, 12 ഒക്കേഷനിൽ ഒരു വർഷത്തിലാണ് പറയുന്നത്, നിങ്ങൾക്ക് എവിടെയാ 12 സദ്യ? പക്ഷേ ജയിലിൽ 12 സദ്യയാണ്, 3 ക്രിസ്ത്യൻ സദ്യ, 3 മുസ്ലിം സദ്യ, 3 ഹിന്ദു സദ്യ, 3 നേഷൻ്റെ സദ്യ, 4, 3, 12. അതാണ് അകത്ത് പോണ സമയത്ത് അയാളെ കണ്ടു കഴിഞ്ഞാൽ നമ്മുടെ ഇന്ദ്രൻസിൻ്റെ പോലെ ഉണ്ടായിരിക്കും. പുറത്തു വന്നു കഴിഞ്ഞ് പുറത്തേക്ക് വരുന്ന സമയത്ത് നമുക്ക് ഏകദേശം KPU മറിയില്ല, പണ്ടത്തെ അതുപോലെ ഉണ്ടായിരിക്കും. അപ്പം ജയിലിലേക്ക് പോകുന്നൊരു സുഖകരമായിട്ടൊരു കാര്യമാണ് കേട്ടോ. എന്നാൽ ആ പോലീസുകാരെ ചിലപ്പോൾ 2 ഗുമ്പ് കിട്ടിയെന്ന് വരും, അതാണ് കഴിഞ്ഞാൽ വലിയ സുഖമായി. ഏതായാലും അടിസ്ഥാന കാരണം, ഇന്നത്തെ അടിസ്ഥാന കാരണം ദൈവചിന്തയില്ല, ധർമ്മപരമായിട്ടുള്ള ധർമ്മബോധമില്ലായ്മ. അത് പറഞ്ഞ സമയത്ത് അന്ധവിശ്വാസത്തിലേക്ക് ആളെ കൂട്ടിക്കൊണ്ടുപോകുന്ന് വിചാരിക്കും. യഥാർത്ഥ ദൈവവിശ്വാസം അതൊന്നുമല്ല കേട്ടോ. ദൈവചിന്തയും ധർമ്മബോധവും, അത് കുറേ അമ്പല സന്ദർശനം അഥവാ തന്നെ അമ്പലത്തിലുള്ള ആളുകളെ കാണിപ്പിക്കുക, എക്സിബിഷനിസം, അതിലൊതുങ്ങി, അല്ലെങ്കിൽ പള്ളി സന്ദർശനം അതിലൊതുങ്ങി, ആർഭാടത്തിലൊതുങ്ങി. തൻ്റെ മനസ്സിനകത്തൊരു ധർമ്മബോധമില്ല, ദൈവചിന്തയുമില്ല. താൻ ചെയ്യുന്നത് ഇന്നലെ നാളെ ചോദ്യം ചെയ്യപ്പെടും. താൻ ചെയ്ത ശരികളും തെറ്റുകളാണ് മുദ്രയായിട്ട് പുണ്യവും പാവവുമായിട്ട് അവശേഷിക്കുക, അതാണ് അവിടെ ചോദ്യം ചെയ്യപ്പെടുക, അതിനാണ് മാർക്കിട്ട് കൊടുക്കുക. ഏപാട് ഭസ്മീ ഭൂതസ്യ ദേഹസ്യ പുനരാഗമനം കുതഹ, രാത് കഴിഞ്ഞാൽ പിന്നെ എന്തെങ്കിലും വരവും പോക്കുക, വിട്ടുകളാണ്. അവിടെ യാവ ജീവേ സുഖം ജീവേത്, എത്ര കാലം ജീവിക്കുന്നുവോ അത്രകാലം അടിച്ചു പൊളിച്ച് ജീവിക്കുക എന്നുള്ളതാണ് പുതിയ ഭാഷ. യാവ ജീവേ സുഖം ജീവേത്, ഋണം കൃത്വ, കടം വാങ്ങിച്ചോ, കിട്ടുകൊണ്ടത് കടം വാങ്ങിച്ചോ, ബാങ്കിൽ നിന്ന് കടം വാങ്ങിച്ചോ, കുറി പൊട്ടിച്ച് 5 പൈസ വാങ്ങിച്ചോ, പണയപ്പാട് വെച്ച് 5 പൈസ വാങ്ങിച്ചോ, പൈസ വാങ്ങിച്ചോ, ഋണം കൃത്വ കൃതം പിബേത്, എന്നിട്ടോ ബിരിയാണി മാത്രം കഴിച്ചാൽ മതി, ചിക്കൻ ബിരിയാണി മാത്രം കഴിച്ചാൽ മതി, ഋണം കൃത്വ കൃതം പിബേത, നീ കുടിക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ പിന്നെ ഇവിടുന്ന് കടം കിട്ടാണ്ടായി വന്നു കഴിഞ്ഞാൽ കടം കിട്ടണ്ടേ, ആയൊന്നും പ്രശ്നമൊന്നുമില്ല, നീ അടുത്ത സ്ഥലത്തേക്ക് പോയിട്ട് അവിടുന്ന് കടം വാങ്ങിച്ചു തുടങ്ങിക്കോ, അവിടുന്ന് കിട്ടാണ്ടായാലും ഓരോ സ്ഥലത്തേക്ക് പോകും, അവിടുന്ന് കിട്ടാണ്ടായ കാസർഗോട്ടേക്ക് പോയി, കാസർഗോട്ടുകാർ മുഴുവൻ പാവങ്ങളാണ്, അവിടെ പറയുമ്പോൾ അവർ പൈസ എടുത്ത് കൊടുക്കും, അവിടെയും പറ്റാണ്ടായാലോ. അപ്പോഴേക്ക് നീ ചാവിടെ, എത്ര കാലം നീ ജീവിക്കൂടെ. ഭസ്മീ ഭൂതസ്യ ദേഹസ്യ പുനരാഗമനം കുതഹ, ചത്തുപോയ പിന്നെ തിരിച്ചു വരവൊന്നുമില്ല, എന്തിനും ആരും പിടിക്കില്ല. അതുകൊണ്ട് നാണം കെട്ടും പണം നേടിക്കൊണ്ട് നാണക്കേടാ പണം തീർത്തുകൊള്ളും എന്നുള്ള ഭാവത്തോടു കൂടിയിട്ട് അങ്ങോട്ട് ജീവിക്കടേ, അതാണ് ബുദ്ധി. പ്രവാസികൾ ഇന്ത്യയിൽ വരെ മടിക്കുകയാണ് ഇവിടെ. പ്രവാസ ലോകത്തിലാണെങ്കിൽ ഏത് രാത്രിയും ഏത് പകലും ഏത് പെൺകുട്ടിക്കും ഏത് സുന്ദരിയായിട്ടുള്ള പെൺകുട്ടികൾക്കും രാത്രി ഇറങ്ങി കിടക്കാം. ആ പെൺകുട്ടി അനാവശ്യമായിട്ട് എടുത്തു നോക്കി കണ്ണടിച്ചു കഴിഞ്ഞാൽ പിന്നെ അവനെ കണ്ണിങ്ങനെ അടഞ്ഞുകൊണ്ടല്ലേ ഇരിക്കും, പിന്നെ തുറക്കലുണ്ടാവില്ല. സുരക്ഷിതത്വമുണ്ട് അവിടെ. പണ്ടൊക്കെയും ഗൾഫിൽ പോയി കഴിഞ്ഞാൽ കഷ്ടപ്പാടാ, ഗൾഫിൽ നിന്ന് ഇവിടുന്ന് പോകുമ്പോഴൊക്കെ കരച്ചിലും പിടിച്ചില്ല, അയ്യോ എന്ന് പറഞ്ഞ് ചേട്ടൻ പോകണ്ടെന്നൊക്കെ പറഞ്ഞ് വിസ ക്യാൻസൽ ചെയ്ത ആൾക്കാരുണ്ട്. ഇന്നിപ്പം അവിടെ കേരളത്തിലുള്ള ഏതൊരു അമ്മൂമ്മയോട് പറയാ, ചോദിക്കുകയാണ് അമ്മൂമ്മ സ്വാമി ദുബായിൽ പോകണ്ടേ, ആ പോണ്ട്, എവിടെയാണ് പോണേ, ദുബായിലേക്ക് പോ, ദേരയിൽ പോകുന്നുണ്ടോ, ഉണ്ട്, ആ ദേരയിൽ പോകുമ്പോഴേ അവിടെ ആ എല്ലാം പറഞ്ഞു തരികയാണ് അവരെ, ആ ബസ് സ്റ്റോപ്പിൻ്റെ കാര്യങ്ങൾ വരെ, ബസ്സിൻ്റെ നമ്പർ വരെ എല്ലാം പറഞ്ഞു തരികയാണ് അവർ. മെട്രോ എവിടെ കാണണം, എങ്ങനെ വരെ, കാണാപ്പാടമാണ് എന്നർത്ഥം, ഇവിടെയുള്ള അമ്മമാർക്ക് വരെ കാണാപ്പാടമാണ്. അവിടുത്തെ പോലീസ് അവരാളിൽ തല്ലും മടിക്കില്ല, പക്ഷെ നിയമം കൃത്യമായിട്ട് അവർ നടപ്പാക്കും. പണ്ടൊക്കെ അവിടെ പോയാൽ കുറേ പൈസ ഉണ്ടാക്കിയിട്ട് തിരിച്ച് നാട്ടിൽ വരാനാണ് മോഹം. ഇപ്പം അവിടെ പോയി അവിടെ തന്നെ പിടിച്ചു നിൽക്കാൻ പറ്റുമോ, അതിനാണ് മോഹം. കാരണം
ജീവന് സംരക്ഷണമുണ്ട്. എല്ലാത്തിനും മൂലകാരണം ലഹരിയാണ്, ലഹരി മരുന്നുകളും. സിംഗപ്പൂരിലെ ലഹരി മരുന്നിനെ കുറിച്ച് ഫോൺ വിളിയും മറ്റുള്ള കാര്യങ്ങളും ഡോക്യുമെന്റ്സും തയ്യാറാക്കി ഒരു പയ്യനെ പിടിച്ച് തൂക്കി വന്നപ്പോൾ നമ്മൾ പറഞ്ഞു, എന്താ തെളിവ്? അവൻ ലഹരി മരുന്ന് കയ്യിലും വിഷം വെച്ചിട്ടുണ്ടായിരുന്നു. ലഹരി മരുന്നിനെ കുറിച്ച് സംസാരിച്ചിട്ട് വലിയ മായിൽ നമ്മൾ സംസാരിച്ചു. അവരെ സംബന്ധിച്ചിടത്തോളം, ഗൾഫ് രാജ്യങ്ങളെ സംബന്ധിച്ചിടത്തോളം, ഇവരെ സംബന്ധിച്ചിടത്തോളം, മറ്റു രാഷ്ട്രങ്ങളെ സംബന്ധിച്ചിടത്തോളം ലഹരി എന്ന് കേൾക്കുമ്പോൾ തന്നെ അവർക്ക് ഭ്രാന്ത് പിടിക്കും. കാരണം അത് പിന്നെ പടർന്നു പിടിച്ചാൽ ആ രാജ്യം നശിക്കും. ഇന്ന് കേരളത്തിൻ്റെ സ്ഥിതി അതാണ്. സ്കൂളുകൾ കുട്ടികളെ വിട്ടു കഴിഞ്ഞാൽ വരണ സമയം നോക്കുകയാണ്, ആടിയിട്ട് തന്നെയാണോ വരണേന്ന്. പെൺകുട്ടികൾ അടക്കം, ഏതായാലും കനകം മൂലം കാമിനി മൂലം. ഭരണക്കാരിലും അതാ സ്ഥിതി. അവർ സ്വപ്നയുടെ പുറകിലല്ലേ? മുമ്പ് സരിതാ നായരുടെ പുറകിലായിരുന്നു, ഇപ്പോൾ സ്വപ്നയുടെ പുറകിൽ കൂടിയിരിക്കുകയാണ്. ഇവിടെ കനകം മൂലം കാരണം മൂലമാണ് ഇവിടെയും പ്രശ്നം ഉണ്ടായിട്ടുള്ളത്. 58 വയസ്സുകാരൻ 19 വയസ്സുകാരി കണ്ണടിച്ചു കാണിച്ചപ്പോൾ പോയി എന്നുള്ളത് സത്യമാണ്. മരിച്ചാളെ കുറിച്ച് ഒന്നും പറയാൻ പാടില്ല, പറയും, സത്യങ്ങൾ പറയാലോ. ഹണി ട്രാപ്പ് തന്നെ അവിടെ സംഭവിച്ചത്. ഏതായാലും ദൈവത്തിൻ്റെ സ്വന്തം കേരളം ഇപ്പോൾ ദൈവമുക്ത കേരളമായി. കോൺഗ്രസ് മുക്ത ഭാരതം എന്ന് പറഞ്ഞ പോലെ ദൈവമുക്ത കേരളമായി. പോലീസ് എല്ലാ കേസും സമയബന്ധിതമായിട്ട് അവർ പിടിക്കുന്നുണ്ട്. എന്നിട്ട് എന്താ കാര്യം? പിടിച്ചോടെ കൊണ്ടുപോയി മുൻകൂർ ജാമ്യം. പോലീസ് ഇവിടെ വന്ന് അവരവിടെ ആക്കി. പോലീസ് വന്ന് അവരെ ജീപ്പ് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പ് വന്ന് അല്ലാ എന്ന് പറഞ്ഞാൽ അവൻ പോവാ മുഖത്ത് കിളിച്ചോണ്ട്. മുൻകൂർ ജാമ്യം, ജാമ്യം, പരോള്. അങ്ങനെ ഭരണാധികാരികളും നിയമവ്യവസ്ഥയും ക്രിമിനൽസിനൊപ്പമാണെന്ന് തോന്നുന്ന രീതിയിലെ കാര്യങ്ങൾ നടന്നു പോകുന്നത്. ഇവിടെ രാഷ്ട്രീയക്കാരെ ആൾക്കാരെ കാരണം നമ്മളെല്ലാവരും എന്താ പറയുക, സുഖമല്ലേ, വിശേഷങ്ങളൊന്നുമില്ലല്ലോ. അവരെന്താ പ്രശ്നം വല്ലതും ഉണ്ടോ എന്നാ ചോദിക്കുന്നത്? അതുണ്ടെങ്കിൽ അവരുടെ കാര്യം നടക്കുള്ളൂ, നല്ല പൈസ കിട്ടുള്ളൂ. ഏതായാലും നിയമമായിട്ട് നിൽക്കുന്നില്ല, അതുകൊണ്ട് തന്നെ നീതി പുലരുന്നില്ല. ആയതുകൊണ്ട് തന്നെ നമ്മുടെ കേരളം അസൽ നരകമായിരിക്കുകയാണ്. അതിൻ്റെ ഭാവമായിട്ടാണ് ഈ കൊലപാതകങ്ങൾ. അതിനൊരു പുതുമയില്ല, ഒരു ഞെട്ടലുമില്ല. അതുകൊണ്ടാണ് സുഹൃത്തുക്കളെ ഞാൻ വീഡിയോ ഇടാതിരുന്നത്. നമസ്കാരം.